так, дайте пацанам посчитать потери. Сумма нули погибает на сцене. Снова один, прогуляюсь без тени. Заливай один поцелуй на шее. Капли толпа, правда назад, черный каскад. Вижу твой. Hi friends, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇവിടെ നല്ല മഴയുണ്ട് ഇപ്പോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കമോൺ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ നല്ല മഴയാണ്, കണ്ടോ? ഗൈസ്, അപ്പോ ഇതാണ് സാധനം. കൈനറ്റിക് സാൻഡ് ആണ്. അപ്പോ ലക്സറിന്റെ ആണ്. ഞാനൊരു കടയിൽ വേറൊരു സാധനം വാങ്ങിക്കാൻ കയറിയപ്പോ കണ്ടതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 100 റുപ്പീസ് ആണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് 100 റുപ്പീസ്. ഉണ്ടോ ഗൈസ്? അപ്പൊ നമുക്ക് പൊട്ടിക്കാം. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് തട്ടാം. കൊള്ളാം. നമുക്ക് ഇതാണ് അതിന്റെ ടിന്ന്. നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. രസം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ അകത്തൊരു സാധനമുണ്ട്. ഒരു ഷേപ്പ് പോലൊരു സാധനമുണ്ട്. ഇതാണെന്ന് അറിയില്ല. നമുക്ക് ആ സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇതുപോലത്തെ ആമസോണിലും ഉണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടിക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടിക്കാം. എന്താ എന്ത് നൈസായിട്ടാണ് വരുന്നത്. ഇത് കുട്ടികൾക്ക് കളിക്കാൻ നല്ലതാണ്. നോൺ ടോക്സിക് ആണ്, കുഴപ്പമില്ല. Some keep a diary, seems like a fantasy, but treatment requires some love and desire. It's something to cover me. There's never a guarantee that loving is so easy. Some may define it as sugar and problems, but it's hard just as slimy. Ooh, no, no, no. Ooh, no, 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 no. No, no, no. No fears, no denial, just something to gladden me. I feel electricity, your lighting is guiding me. I feel that I like it, no place we can hide it. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. എങ്കിൽ എനിക്കത് സന്തോഷമായ ഒരു കാര്യമാണ്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, താങ്ക് യു.